Hello everyone, welcome to Botany Bunny. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയുള്ള ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കെമിസ്ട്രിയിൽ വരുന്ന ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ കോൺസെപ്റ്റ്സും ആണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെ തന്നെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. അവിടെ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് യൂസ് ചെയ്തിട്ടോ ടെലിഗ്രാമിൽ ബോട്ടണി ബൺ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ടോ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റീസെൻ്റ് ആയിട്ടുള്ള PSC എക്സാം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡയറി ഫാം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡിഫറെൻറ്റ് പ്ലേലിസ്റ്റുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഡയറി സയൻസിന്, ഫിസിക്സിന്, കെമിസ്ട്രിക്ക്, ബയോളജിക്ക് അങ്ങനെ എല്ലാ ടോപ്പിക്സ് ബേസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് വിസിറ്റ് ചെയ്ത് നോക്കാനായിട്ടും നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കെമിസ്ട്രിയിലെ 3 ചാപ്റ്ററിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സുകളാണ്. ആദ്യമായിട്ട് സ്ട്രക്ചർ ഓഫ് ആറ്റം. ഒന്നാമത്തെ ചോദ്യം, പ്രിൻസിപ്പൽ, azimuthal and magnetic quantum numbers are respectively related to. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറും അസിമുത്തൽ ക്വാണ്ടം നമ്പറും മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറും എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ സൈസ്, ഷേപ്പ്, ഓറിയൻറ്റേഷൻ. ഓപ്ഷൻ ബി ഷേപ്പ്, സൈസ്, ഓറിയൻറ്റേഷൻ. ഓപ്ഷൻ സി സൈസ്, ഓറിയൻറ്റേഷൻ, ഷേപ്പ്. ഓപ്ഷൻ ഡി നൺ ഓഫ് ദിസ്. തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ പ്രിൻസിപ്പൽ, അസിമുത്തൽ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ആണ്. അതുകൊണ്ട് തന്നെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ സൈസ്, ഷേപ്പ്, ഓറിയൻറ്റേഷൻ എന്നതാണ്. അതായത് പ്രിൻസിപ്പൽ, അസിമുത്തൽ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പേഴ്സ് എല്ലാം സൈസുമായിട്ടും ഷേപ്പുമായിട്ടും ഓറിയൻറ്റേഷനായിട്ടും റിലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ക്വാണ്ടം നമ്പേഴ്സ് എന്ന് നോക്കാം. ഒരു ആറ്റത്തിലെ ഓർബിറ്റലിനെ സ്പെസിഫൈ ചെയ്യുന്നത് 3 സെറ്റ് ഓഫ് ക്വാണ്ടം നമ്പർ ഉപയോഗിച്ചിട്ടാണ്. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, അസിമുത്തൽ ക്വാണ്ടം നമ്പർ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ. പിന്നെ അതിലെ ഇലക്ട്രോണിനെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് 4ാമത്തെ ക്വാണ്ടം നമ്പറായ സ്പിൻ ക്വാണ്ടം നമ്പർ ഉപയോഗിക്കുന്നു. അപ്പോൾ ആദ്യത്തേത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആണ്. N എന്ന അക്ഷരം കൊണ്ട് ഡിനോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ഒരു ഓർബിറ്റിലെ ഇലക്ട്രോണിൻ്റെ എനർജിയെ ഡിസ്ക്രൈബ് ചെയ്യുന്നു. മാത്രമല്ല ദ മോസ്റ്റ് പ്രോബബിൾ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഇലക്ട്രോണും ന്യൂക്ലിയസും. ഇലക്ട്രോണും ന്യൂക്ലിയസും തമ്മിലുള്ള ഏറ്റവും പ്രോബബിൾ ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ഡിസ്ക്രൈബ് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. അതുമാത്രമല്ല ഒരു ഓർബിറ്റലിൻ്റെ സൈസ് ഡിനോട്ട് ചെയ്യാൻ കൂടി പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ഉപയോഗിക്കും. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ റിലേറ്റ് ചെയ്തിരിക്കുന്നത് സൈസിനോടാണ്. 2ാമത്തെ ക്വാണ്ടം നമ്പറാണ് അസിമുത്തൽ ക്വാണ്ടം നമ്പർ. അത് നമുക്ക് L എന്ന ലെറ്ററിൽ ഡിനോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അസിമുത്തൽ ക്വാണ്ടം നമ്പർ പ്രപ്പോസ് ചെയ്തത് സമ്മർഫീൽഡ് എന്നൊരു സയൻറ്റിസ്റ്റാണ്. ഇതിനെ ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പർ എന്നും സെക്കൻഡറി ക്വാണ്ടം നമ്പർ എന്നും പറയാറുണ്ട്. ഇത് ഒരു ഓർബിറ്റലിൻ്റെ ഷേപ്പിനെയും നമ്പറിനെയും ഡിസ്ക്രൈബ് ചെയ്യുന്നു. ഓർബിറ്റൽ എന്ന സബ്ഷെൽസ് ടു വിച്ച് ദ ഇലക്ട്രോൺ ബിലോങ്. ഒരു ഇലക്ട്രോൺ ഓർബിറ്റലിലെ ഏത് സബ്ഷെല്ലിലാണ്, ഏത് നമ്പർ സബ്ഷെല്ലിലാണ് എന്നതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് N-1 ഈക്വൽ ആയിരിക്കും. N എന്ന് വെച്ചാൽ നമ്പർ ഓഫ് പ്രിൻസിപ്പൽ ഷെൽ. അപ്പോൾ N ഇസ് ഈക്വൽ ടു 0, N ഇസ് ഈക്വൽ ടു 1 ആണെന്നുണ്ടെങ്കിൽ Lൻ്റെ വാല്യൂ 0 ആയിരിക്കും. അസിമുത്തൽ ക്വാണ്ടം നമ്പറിൻ്റെ ലോവസ്റ്റ് പോസിബിൾ വാല്യൂ 0യും ഹയസ്റ്റ് പോസിബിൾ വാല്യൂ N-1 ആണ്.
മൂന്നാമത്തെ ക്വാണ്ടം നമ്പറാണ് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിനെ എം എന്ന ലെറ്റർ കൊണ്ട് ഡിനോട്ട് ചെയ്യാം. ഇത് ഓർബിറ്റലിൻ്റെ പെർമിറ്റഡ് ഓറിയൻറ്റേഷനെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. എമ്മിൻ്റെ വാല്യൂ -L നിന്നും 0 കൂടി +L വരെയായിരിക്കും പോകുന്നത്. ഇപ്പോൾ എല്ലിൻ്റെ വാല്യൂ ഫോർ എ ഗിവൺ വാല്യൂ ഓഫ് എൽ ദ ടോട്ടൽ വാല്യൂ ഓഫ് എം ഇസ് ഈക്വൽ ടു 2L + 1 ആണ്. അതായത് എല്ലിൻ്റെ വാല്യൂ 1 ആണെന്നുണ്ടെങ്കിൽ എമ്മിൻ്റെ വാല്യൂ 2L + 1 അല്ലേ. ഇപ്പോൾ 2 × 1 + 1 അതായത് 3 വരുമ്പോൾ -1 0 +1 അങ്ങനെയാണ് എമ്മിന് കിട്ടുന്ന വാല്യൂസ്. മാത്രമല്ല ദ നമ്പർ ഓഫ് ഡീജനറേറ്റ് ഓർബിറ്റൽസ് ഓഫ് എസ് സബ്ഷെൽ എന്ന് പറയുന്നത് 0 ആണ്. അടുത്ത ക്വാണ്ടം നമ്പറാണ് സ്പിൻ ക്വാണ്ടം നമ്പർ. അത് എസ് എന്ന ലെറ്റർ ഡിനോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഒരു ഇലക്ട്രോണിൻ്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ റൊട്ടേഷനെയാണ് സൂചിപ്പിക്കുന്നത് ഓൺ ഇറ്റ്സ് ആക്സിസ് ഡ്യൂറിങ് മൂവ്മെൻറ്റ്. ഇതിൻ്റെ വാല്യൂ ഒന്നുകിൽ +½ ആയിരിക്കും അല്ലെങ്കിൽ -½ ആയിരിക്കും. ഇപ്പോൾ ഒരു ഇലക്ട്രോണിൻ്റെ സ്പിന്ന് ക്ലോക്ക് വൈസ് ആണ് എന്ന് പറയുന്നെങ്കിൽ എസിൻ്റെ വാല്യൂ +½ ആണ്. ഇലക്ട്രോണിൻ്റെ ഡയറക്ഷൻ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കണമെങ്കിൽ എസിൻ്റെ വാല്യൂ -½ ആയിരിക്കും. ഇത്രയുമാണ് 4 ക്വാണ്ടം നമ്പർ: പ്രിൻസിപ്പൽ, അസിമുത്തൽ, മാഗ്നറ്റിക്, സ്പിന്ന്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അക്കോർഡിംഗ് ടു ഓഫ്-ബോ പ്രിൻസിപ്പിൾ എ ന്യൂ ഇലക്ട്രോൺ എൻറ്റേഴ്സ് ദ ഓർബിറ്റൽ വെൻ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. n+L ഈസ് മിനിമം, n+L ഈസ് മാക്സിമം, n+M ഈസ് മിനിമം, ഓപ്ഷൻ ഡി n+M ഈസ് മാക്സിമം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, n+L ഈസ് മിനിമം. ഓഫ്-ബോ പ്രിൻസിപ്പിൾ അനുസരിച്ച് ഒരു പുതിയൊരു ഇലക്ട്രോൺ എൻ്റർ ചെയ്യുമ്പോൾ അവിടെ എങ്ങനെയായിരിക്കും? n+L ഈസ് മിനിമം ആയിരിക്കും. അതായത് ഇലക്ട്രോൺ ആദ്യം 4s ഓർബിറ്റലിലാണ് ഫില്ല് ചെയ്യുന്നത്, എന്നിട്ടേ 3D ഓർബിറ്റലിൽ ഫില്ല് ചെയ്യാൻ പോവുള്ളൂ. ആദ്യം 4sൽ ഇലക്ട്രോൺ നിറഞ്ഞതിന് ശേഷം മാത്രമേ 3D ഓർബിറ്റലിലേക്ക് ഇലക്ട്രോൺ കയറുള്ളൂ. ഓർബിറ്റലിലേക്ക് ഇലക്ട്രോൺ ഫില്ല് ചെയ്യുന്നതിന് കുറച്ച് റൂൾസുകളുണ്ട്. അതിൽ ഓരോ റൂൾസായിട്ട് ഒന്ന് നോക്കിപ്പോകാം. ആദ്യമായി ഓഫ്-ബോ പ്രിൻസിപ്പിൾ. ഓഫ്-ബോ പ്രിൻസിപ്പിൾ പറയുന്നത്, ദ പ്രിൻസിപ്പിൾ സ്റ്റേറ്റ് ദാറ്റ് ഇലക്ട്രോൺ ആർ ആഡഡ് വൺ ബൈ വൺ to the various orbital in order of their increasing energy starting with orbital of lowest energy. അതായത് ഒരു ഇലക്ട്രോണിനെ ഓർബിറ്റലുകളിൽ ആഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് തുടങ്ങേണ്ടത്? ലോവസ്റ്റ് എനർജി ഉള്ള ഓർബിറ്റലിലായിരിക്കണം ഇലക്ട്രോൺ ആദ്യം ആഡ് ചെയ്യേണ്ടത്. ഓരോന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ പെയറിങ് തുടങ്ങാൻ പാടുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. എനർജിയുടെ ഇൻക്രീസ് ചെയ്യുന്ന ഓർഡറിനനുസരിച്ചിട്ട് വേണം ഇലക്ട്രോൺ ആഡ് ചെയ്ത് പോകാൻ. അപ്പോൾ ഇൻക്രീസിങ് ഓർഡർ ഓഫ് എനർജി എന്ന് പറയുന്നത് 1s 2s 2p 3s 3p 4s 3d 4p 5s എന്നിങ്ങനെ പോകും. അപ്പോൾ ആദ്യം ലോവസ്റ്റ് എനർജിയിലുള്ള ഓർബിറ്റലിൽ ആഡ് ചെയ്യണം. അത് 1 by 1 ആയിട്ട് വേണം ആഡ് ചെയ്യാൻ വേണ്ടി. അടുത്ത റൂള് n+L റൂളാണ്. ഒരു ന്യൂട്രൽ ഐസൊലേറ്റഡ് ആറ്റത്തിന് ദ ലോവർ ദ വാല്യൂ ഓഫ് n+L ഫോർ ആൻ ഓർബിറ്റൽ ലോവർ ഈസ് ഇറ്റ്സ് എനർജി. ഓർബിറ്റലിൻ്റെ n+L വാല്യൂ ലോവർ ആണെങ്കിൽ അതിൻ്റെ എനർജിയും കുറവ് തന്നെയായിരിക്കും. എന്നിരുന്നാലും ഇഫ് ദ 2 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓർബിറ്റലിന് സെയിം n+L വാല്യൂ ആണ് എങ്കിൽ അവിടെ എന്താ നോക്കേണ്ടത്? ദ ഓർബിറ്റൽ വിത്ത് ലോവർ വാല്യൂ ഓഫ് എന്നിൻ്റെ വാല്യൂ ലോവർ ആയിട്ടുള്ള ഓർബിറ്റലായിരിക്കണം ആദ്യം, അതിനായിരിക്കണം ലോവർ എനർജി ഉണ്ടാവുക.
അടുത്ത പ്രിൻസിപ്പിളാണ് പോളിസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ. ഈ പ്രിൻസിപ്പിൾ പ്രകാരം no two electron in an atom will have same value of all the four quantum number. അതായത് ഒരു ഓർബിറ്റലിലുള്ള 2 ഇലക്ട്രോണിന് എല്ലാ ക്വാണ്ടം നമ്പറും ഒരുപോലെ ആയിരിക്കില്ല. പ്രിൻസിപ്പിൾ സെയിം ആകാം, അസിമുത്തൽ ക്വാണ്ടം നമ്പർ സെയിം ആകാം, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ വരെ സെയിം ആകാം. പക്ഷെ സ്പിൻ ക്വാണ്ടം നമ്പർ എത്തുമ്പോൾ ഒരു ഓർബിറ്റലിലെ 2 ഇലക്ട്രോൺ അല്ലേ, അതിന് ഒന്ന് ക്ലോക്ക് വൈസ് ആയിരിക്കും, ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കും. അതായത് ഒന്ന് പ്ലസ് ഹാഫ് ആയിരിക്കും, വേറൊരു ഇലക്ട്രോണിന് മൈനസ് ഹാഫ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഓർബിറ്റലിലുള്ള 2 ഇലക്ട്രോണിന് എല്ലാ ക്വാണ്ടം നമ്പറും സെയിം ആവില്ല എന്നാണ് പോളിസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ പറയുന്നത്. അടുത്തത് ഹൺസ് റൂൾ ഓഫ് മാക്സിമം മൾട്ടിപ്ലിസിറ്റി. Electron pairing in p, d and f orbitals cannot occur until each orbital of a given subshell contains one electron each or is singly occupied. അതായത് p, d, f എന്നീ ഓർബിറ്റലുകളിൽ ഇലക്ട്രോൺസ് എല്ലാം ആദ്യം സിംഗിളി ഒക്യൂപ്പൈഡ് ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ പെയറിംഗ് നടത്താൻ പാടുള്ളൂ. ഒരിക്കലും പെയറിംഗ് ആദ്യം ചെയ്യരുത് എന്നാണ് ഹൺസ് റൂൾ ഓഫ് മാക്സിമം മൾട്ടിപ്ലിസിറ്റിയിൽ പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂൾസുകളാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. വിച്ച് ഓഫ് ദ ഫോളോവിങ് മോഡൽസ് ആർ നോട്ട് ദ സെയിം ആസ് തോംസൺ മോഡൽ ഓഫ് ആറ്റം. അതായത് താഴെ പറയുന്നവയിൽ തോംസൺ മോഡൽ ഓഫ് ആറ്റവുമായി സെയിം അല്ലാത്തത് ഏത് എന്നാണ്. ഓപ്ഷൻ എ പ്ലം പുഡിംഗ് മോഡൽ, ഓപ്ഷൻ ബി വാട്ടർ മെലൺ മോഡൽ, ഓപ്ഷൻ സി റൈസൻ പുഡിംഗ് മോഡൽ, ഓപ്ഷൻ ഡി ന്യൂക്ലിയർ മോഡൽ. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ന്യൂക്ലിയർ മോഡൽ. തോംസൺ പ്രപ്പോസ് ചെയ്ത ആറ്റത്തിൻ്റെ മോഡലിനകത്ത് ഇലക്ട്രോൺ എന്ത് ചെയ്തിരിക്കുന്നു, അവിടെ എംബഡഡ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു സ്റ്റേബിൾ ഇലക്ട്രോസ്റ്റാറ്റിക് അറേഞ്ച്മെൻറ്റ് കാണാം. അവിടെ പോസിറ്റീവ് ചാർജ് ആ സ്ഫിയറിന് ചുറ്റും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാകും. ഇലക്ട്രോൺസ് അവിടെ എവിടെയായിട്ട് എംബഡഡ് ചെയ്തിരിക്കുന്നത് പോലെയാണ് തോംസൺ പ്രപ്പോസ് ചെയ്ത മോഡലിൽ. അതുകൊണ്ട് തന്നെ ഇത് പല പേരുകളിൽ അറിയപ്പെടും. പ്ലം പുഡിംഗ് മോഡൽ എന്നും വാട്ടർ മെലൺ മോഡൽ എന്നും റൈസൻ പുഡിംഗ് മോഡൽ എന്നും ഒക്കെ തോംസൻ്റെ മോഡൽ അറിയപ്പെടും. അപ്പോൾ ഇതൊന്നും വരാത്തത് ന്യൂക്ലിയർ മോഡലാണ്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, ന്യൂക്ലിയർ മോഡൽ. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തേത്. Which of the following statements you think is wrong regarding alpha particle scattering effect? അതായത് ആൽഫ പാർട്ടിക്കിൾ സ്കാറ്ററിംഗ് ഇഫക്റ്റിനെ കുറിച്ച് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്ന് തിരഞ്ഞെടുക്കണം. അപ്പോൾ ഓപ്ഷൻ എ പറയുന്നത് ആൽഫ പാർട്ടിക്കിൾസ് മോസ്റ്റ്ലി മൂവ് ത്രൂ ഗോൾഡ് ഫോയിൽ ഹാവിങ് സീറോ ഡിഫ്ലക്ഷൻ. ബി എ സ്മോൾ ഫ്രാക്ഷൻ ആർ ഡിഫ്ലക്റ്റഡ്. C 1 in 20,000 turns 180 degree. D the thickness of the gold foil is about 100 micrometer. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് അവർ എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ആണ് തെറ്റായ പ്രസ്താവന. അതാണ് ഈ ചോദ്യത്തിൻ്റെ ആൻസറായിട്ടും വരുന്നത്. അപ്പോൾ എക്സ്പ്ലനേഷൻ നോക്കുകയാണെങ്കിൽ ആൽഫ പാർട്ടിക്കിൾ സ്കാറ്ററിംഗ് ഇഫക്റ്റിനകത്ത് തിൻ ഫോയിലിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 100 നാനോമീറ്റർ ആണ്, മൈക്രോമീറ്റർ അല്ല, 100 നാനോമീറ്റർ ആണ്. അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോൾഡ് കൊണ്ടാണ്. ആൻഡ് കോട്ടഡ് വിത്ത് ഫ്ലൂറസൻ സിങ്ക് സൾഫൈഡ് സ്ക്രീൻ വിച്ച് ഇസ് സർക്കുലർ എറൗണ്ട് ഇറ്റ്. ഗോൾഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു, അതിന് ചുറ്റും കവർ ചെയ്തുകൊണ്ട് ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള സിങ്ക് സൾഫൈഡിൻ്റെ സ്ക്രീനുണ്ട്. ആൽഫ പാർട്ടിക്കിൾ മോസ്റ്റ്ലി മൂവ് ത്രൂ ഗോൾഡ് ഫോയിൽ ഹാവിങ് സീറോ ഡിഫ്ലക്ഷൻ. അതൊന്നാമത്തെ ഒബ്സർവേഷൻ. പിന്നെ ചില ഫ്രാക്ഷൻ ഡിഫ്ലക്റ്റ് ചെയ്യും. പിന്നെ 1 in 20
1000 എന്ന് പറയുന്നത് എന്തായിരിക്കും 180 ഡിഗ്രിയിൽ ടേൺ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ആണ് ഓപ്ഷൻ ഡി. അതാണ് ഈ ക്വസ്റ്റ്യൻ്റെ കറക്റ്റ് ആൻസർ. അടുത്തത് 5ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബോർ മോഡൽ കുഡ് നോട്ട് എക്സ്പ്ലെയിൻ ദ എബിലിറ്റി ഓഫ് ആറ്റം ടു ഫോം മോളിക്യൂൾസ് ബൈ ഡാഷ്. എ അട്രാക്ഷൻ, ബി ഫിസിക്കൽ ബോണ്ട്സ്, സി കെമിക്കൽ ബോണ്ട്സ്, ഡി പൊളാരിറ്റി. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ആൻസർ സി ആണ്. ഓപ്ഷൻ സി കെമിക്കൽ ബോണ്ട്. അതായത് ബോർ മോഡൽ കുഡ് നോട്ട് എക്സ്പ്ലെയിൻ ദ എബിലിറ്റി ഓഫ് ആറ്റം ടു ഫോം മോളിക്യൂൾ ബൈ കെമിക്കൽ ബോണ്ട്. കെമിക്കൽ ബോണ്ട് വഴി ആറ്റങ്ങൾ ചേർന്ന് മോളിക്യൂൾ ആകുന്നത് ബോർ മോഡൽ എക്സ്പ്ലെയിൻ ചെയ്തില്ല. അത് ബോർ മോഡലിൻ്റെ ഒരു ഡീമെറിറ്റ്സ് ആണ്. ഈ ബോറിൻ്റെ പോസ്റ്റലേറ്റ്സ് എന്നും കുഡ് എക്സ്പ്ലെയിൻ ആംഗുലർ മൊമെൻറ്റം, റേഡിയസ് ആൻഡ് എനർജി ഓഫ് ആൻ ഓർബിറ്റ്, പിന്നെ ലൈൻ സ്പെക്ട്രം ഓഫ് ഹൈഡ്രജൻ ആറ്റം, അതൊക്കെ ഉണ്ടെങ്കിലും ഇതിന് കുറച്ച് ഡ്രോബാക്ക് കൂടെയുണ്ട്. എമോങ് ദ ഡ്രോബാക്സ് നോട്ട് ഏബിൾ ടു എക്സ്പ്ലെയിൻ ദ എബിലിറ്റി ഓഫ് ആറ്റം ടു ഫോം മോളിക്യൂൾ ബൈ കെമിക്കൽ ബോണ്ട്. കുറേ ഡ്രോബാക്സ് ഉണ്ടെങ്കിലും ഈ കെമിക്കൽ ബോണ്ട്സ് വഴി ആറ്റങ്ങൾ കൂടി ചേർന്ന് മോളിക്യൂൾസ് ആവുന്നത് ബോർ എക്സ്പ്ലെയിൻ ചെയ്തില്ല. അത് പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക് തന്നെയാണ്, ഡീമെറിറ്റ് തന്നെയാണ്. ഇത്രയാണ് സ്ട്രക്ചർ ഓഫ് ആറ്റത്തിനകത്ത് ഉള്ളത്. അടുത്തതായിട്ട് കെമിക്കൽ ബോണ്ടിങ് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചർ എന്ന ഒരു ലെസണിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് നോക്കാം. അപ്പോൾ കെമിക്കൽ ബോണ്ടിങ്ങിലെ 1ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വാട്ട് ഈസ് ദ ബോണ്ട് ഓർഡർ ഓഫ് കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡിൻ്റെ ബോണ്ട് ഓർഡർ എത്രയാണെന്നാണ്. ഓപ്ഷൻ എ 3, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 1, ഓപ്ഷൻ ഡി 4. ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, അതായത് 3. ഇപ്പോൾ 2 ആറ്റങ്ങൾ തമ്മിൽ, ഒരു മോളിക്യൂളിലെ 2 ആറ്റങ്ങൾ തമ്മിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന നമ്പർ ഓഫ് ബോണ്ട്സ് ആണ് ആ ബോണ്ടിൻ്റെ ബോണ്ട് ഓർഡർ എന്ന് പറയുന്നത്. ദ നമ്പർ ഓഫ് ബോണ്ട്സ് ദാറ്റ് ആർ ക്രിയേറ്റഡ് ബിറ്റ്വീൻ 2 ആറ്റം ഇൻ എ മോളിക്യൂൾ ഇസ് ദ ബോണ്ട് ഓർഡർ ഓഫ് ദാറ്റ് ബോണ്ട്. അപ്പോൾ കാർബൺ മോണോക്സൈഡ് എന്ന മോളിക്യൂളിന് കാർബണും ഓക്സിജനും തമ്മിൽ ട്രിപ്പിൾ ബോണ്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കാർബൺ മോണോക്സൈഡിൻ്റെ ബോണ്ട് ഓർഡർ എന്ന് പറയുന്നത് 3 ആണ്. ട്രിപ്പിൾ ബോണ്ടാണല്ലോ, അതുകൊണ്ട് 3. ഇനി 2ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ദ ഷേപ്പ് ഓഫ് ദ മോളിക്യൂൾ ഡിപ്പെൻഡ് ഓൺ ദ ഡാഷ്. 2ാമത്തെ ക്വസ്റ്റ്യൻ, ദ ഷേപ്പ് ഓഫ് ദ മോളിക്യൂൾ ഡിപ്പെൻഡ് ഓൺ ദ ഡാഷ്. മോളിക്യൂളിൻ്റെ ഷേപ്പ് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു. അതിൽ ഓപ്ഷൻ എ അഡ്ജസൻറ്റ് ആറ്റം, ഓപ്ഷൻ ബി വാലൻസ് ഇലക്ട്രോൺ, ഓപ്ഷൻ സി സറൗണ്ടിങ്സ്, ഓപ്ഷൻ ഡി അറ്റ്മോസ്ഫിയർ. അപ്പോൾ ഉറപ്പായും ഒരു മോളിക്യൂളിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ വാലൻസ് ഇലക്ട്രോണിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനെപ്പറ്റി ഒരു തിയറി ഉണ്ട്, VSEPR തിയറി, അതായത് വാലൻഷ്യൽ ഇലക്ട്രോൺ പെയർ റിപ്പൾഷൻ തിയറി. അതിലെ പോസ്റ്റലേറ്റ്സുകൾ പറയുന്നത് ഒരു മോളിക്യൂളിൻ്റെ ഷേപ്പ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ ആറ്റത്തിന് ചുറ്റുമുള്ള നമ്പർ ഓഫ് വാലൻഷ്യൽ ഇലക്ട്രോൺ പെയേഴ്സിനെയാണ്. അപ്പോൾ അതിനകത്ത് ബോണ്ടഡും വരാം, നോൺ ബോണ്ടഡും വരാം. അപ്പോൾ ഒരു മോളിക്യൂളിൻ്റെ ഷേപ്പ് ഡിപ്പെൻഡ് ചെയ്യുന്നത് വാലൻസ് ഇലക്ട്രോണിനെയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ എന്താണ് VSEPR തിയറിയിൽ പറയുന്ന പോസ്റ്റലേറ്റ്സ്? VSEPR എന്ന് വെച്ചാൽ വാലൻഷ്യൽ ഇലക്ട്രോൺ പെയർ റിപ്പൾഷൻ. ആ തിയറിയിൽ പറയുന്നത് 1ാമത്തെ പോസ്റ്റലേറ്റ് തന്നെ ഒരു മോളിക്യൂളിൻ്റെ ഷേപ്പ് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്പർ ഓഫ് വാലൻഷ്യൽ ഇലക്ട്രോണിനെയാണ്. പിന്നെ എന്താ പറയുന്നു, ഈ വാലൻഷ്യൽ ഇലക്ട്രോൺസുകൾ പരസ്പരം റിപ്പൽ ചെയ്യും. അപ്പോൾ ഈ റിപ്പൾഷൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രോൺ പെയേഴ്സിനെ മാക്സിമം ഡിസ്റ്റൻസിൽ സ്റ്റേ ചെയ്യിപ്പിക്കണം.
അപ്പോൾ വാലൻസ് ഷെല്ലിനെ ഒരു സ്ഫിയറായിട്ട് എടുക്കുകയാണെങ്കിൽ ദ വാലൻസ് ഷെൽ ഈസ് ടേക്ക് ആസ് എ സ്ഫിയർ വിത്ത് ഇലക്ട്രോൺ പെയർ ലോക്കലൈസിങ് ഓൺ ദ സ്ഫെറിക്കൽ സർഫസ്. ഇലക്ട്രോൺ പെയർ അതിൻ്റെ സ്ഫെറിക്കൽ സർഫസിൽ ലോക്കലൈസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്റ്റൻസ് പരസ്പരം മാക്സിമം ഡിസ്റ്റൻസിൽ ലോക്കലൈസ് ചെയ്തിരിക്കണം, എന്നാലേ റിപ്പൾഷൻ അവിടെ റെഡ്യൂസ് ആവുള്ളൂ. ഇനി ഒരു മൾട്ടിപ്പിൾ ബോണ്ടിനെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇഫ് ഇറ്റ് ഈസ് എ സിംഗിൾ ഇലക്ട്രോൺ പെയർ ആൻഡ് ദ 2 or 3 ഇലക്ട്രോൺ പെയേഴ്സ് ഓഫ് മൾട്ടിപ്പിൾ ബോണ്ട് ആർ ട്രീറ്റഡ് ആസ് സിംഗിൾ സൂപ്പർ പെയർ. അതായത് മൾട്ടിപ്പിൾ ബോണ്ട്സിൽ 2 or 3 ഇലക്ട്രോൺ പെയേഴ്സ് ഉണ്ടെങ്കിൽ അതിനെ ഒരു സിംഗിൾ സൂപ്പർ പെയർ ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുക. ഇനി ഇഫ് എ ഒരു മോളിക്യൂളിന് റെസണൻസ് സ്ട്രക്ചർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? ദ VSEPR മോഡൽ ഈസ് അപ്ലിക്കബിൾ ടു എനി സച്ച് സ്ട്രക്ചർ. അതിലെ ഏത് സ്ട്രക്ചറിനെ വേണേലും VSEPR മോഡൽ പ്രകാരം അപ്ലിക്കബിൾ ആണ്. അടുത്ത പോസ്റ്റലേറ്റ്, ലോൺ പെയേഴ്സ് ഓഫ് ഇലക്ട്രോൺ പ്രസൻ്റ് ആയിരിക്കുന്നത് മൂലം അവിടെ മോളിക്യൂളിൻ്റെ എക്സ്പെക്റ്റ് ചെയ്ത ജോമെട്രിയിൽ ഡിസ്റ്റോർഷൻ സംഭവിക്കാം. ലോൺ പെയേഴ്സ് ഓഫ് ഇലക്ട്രോണിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ജോമെട്രി ഓഫ് ദ മോളിക്യൂളിൽ ഡിസ്റ്റോർഷൻ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയുമാണ് VSEPR തിയറിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ ഷേപ്പ് ഓഫ് ദ മോളിക്യൂൾ NH3? NH3 മോളിക്യൂളിൻ്റെ ഷേപ്പാണ് ഓപ്ഷൻസ്. ഓപ്ഷൻ A സ്ക്വയർ പിരമിഡൽ, ഓപ്ഷൻ B V ഷേപ്പ്, ഓപ്ഷൻ C ട്രയഗണൽ പിരമിഡൽ, ഓപ്ഷൻ D ടെട്രാഹെഡ്രൽ. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടെത്തുന്ന ആൻസർ ഓപ്ഷൻ C ആണ്, ട്രയഗണൽ പിരമിഡൽ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തന്ന NH3 മോളിക്യൂളിൽ ഒരു ലോൺ പെയറും 3 ബോണ്ട് പെയറുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ റിപ്പൾഷൻ ഓർഡർ പഠിച്ചിട്ടുണ്ട്. ലോൺ പെയർ ഈസ് ഗ്രേറ്റർ ദാൻ ലോൺ പെയർ ബോണ്ട് പെയർ ഈസ് ഗ്രേറ്റർ ദാൻ ബോണ്ട് പെയർ എന്നൊരു ഓർഡർ അറിയാം. അതുകൊണ്ട് തന്നെ NH3യുടെ ഷേപ്പ് എന്ന് പറയുന്നത് ട്രയഗണൽ പിരമിഡലാണ്. കാരണം വേർ ദ ലോൺ പെയർ ഈസ് എവേ ഫ്രം 3 ബോണ്ട് പെയർ. ഒരു ലോൺ പെയറിനുള്ളത് ആ 3 ബോണ്ട് പെയറിൽ നിന്നും എവേ ആയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അമോണിയയുടെ ഷേപ്പ് എന്ന് പറയുന്നത് ട്രയഗണൽ പിരമിഡലായിരിക്കും. അതുകൊണ്ട് ഓപ്ഷൻ C ആണ് കറക്റ്റ് ആൻസർ. അടുത്തത് 4ാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ടൈപ്പ് ഓഫ് ഹൈബ്രിഡൈസേഷൻ ഡസ് എ BCl3 മോളിക്യൂൾ അണ്ടർഗോ? BCl3 മോളിക്യൂളിന് ഏത് ടൈപ്പ് ഹൈബ്രിഡൈസേഷൻ ആണെന്നാണ്? ഓപ്ഷൻ A sp, ഓപ്ഷൻ B sp2, ഓപ്ഷൻ C sp3, ഓപ്ഷൻ D sp3d. അപ്പോൾ ആൻസർ ഓപ്ഷൻ B ആണ്, sp2 ആണ്. sp2വിൽ ഒരു s ഓർബിറ്റലും 2 p ഓർബിറ്റലും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് sp2 ഹൈബ്രിഡൈസേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ ട്രയഗണൽ പ്ലാനർ ഷേപ്പ് ആയിരിക്കും. ബോറോൺ ആറ്റം ആണ് സെൻറ്ററിൽ നിൽക്കുക, 3 ക്ലോറിൻ ആറ്റം കോർണേഴ്സിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ B sp2 ഹൈബ്രിഡൈസേഷൻ ആണ് കറക്റ്റ് ആൻസർ.
ഇനി ചില ഹൈബ്രിഡൈസേഷൻസും അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസും നോക്കി പോവാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് sp3 ഹൈബ്രിഡൈസേഷൻ. sp3 ഹൈബ്രിഡൈസേഷൻ ഉണ്ടാവണമെങ്കിൽ ഒരു s ഓർബിറ്റൽ 3 p ഓർബിറ്റൽ കൂടി ചേർന്നിട്ടാണ് sp3 ഹൈബ്രിഡൈസേഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് എക്സാമ്പിൾസ് എന്ന് പറയുന്നത് മീത്തേൻ, ഈത്തേൻ, അമോണിയ, വാട്ടർ തുടങ്ങിയ മോളിക്യൂൾസൊക്കെ sp3 ഹൈബ്രിഡൈസേഷൻ കാണിക്കുന്നുണ്ട്. അതുപോലെ അടുത്ത ടൈപ്പ് sp2 ഹൈബ്രിഡൈസേഷൻ ആണ്. അതിനുള്ള എക്സാമ്പിളാണ് BCl3യും എത്തിലീനും. BCl3യും എത്തിലീനും sp2 ഹൈബ്രിഡൈസേഷന് എക്സാമ്പിളാണ്. അടുത്തത് sp ഹൈബ്രിഡൈസേഷൻ. sp ഹൈബ്രിഡൈസേഷൻ്റെ എക്സാമ്പിളാണ് BeCl2വും ഈത്തൈനും. ലീനിയർ ഷേപ്പായിരിക്കും. BeCl2വും ഈത്തൈനും. ദെൻ sp3d ഹൈബ്രിഡൈസേഷൻ. അവിടെ എങ്ങനെയാണ്? ഒരു s ഓർബിറ്റൽ 3 p ഓർബിറ്റൽ 1 d ഓർബിറ്റൽ കൂടെ ചേർന്നിട്ടാണ് sp3d ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽ ഉണ്ടാകുന്നത്. അപ്പം അതിനുള്ള എക്സാമ്പിളാണ് PCl5. ഇനി sp3d2 ഓർബിറ്റൽ എന്ന് പറയുമ്പോൾ ഒരു s ഓർബിറ്റൽ 3 p ഓർബിറ്റൽ 2 d ഓർബിറ്റലുകൾ കൂടി ചേർന്ന് ഇൻ്റർമിക്സ് ചെയ്തിട്ട് sp3d2 ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽസ് ഉണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ SF6 ആണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ചോദിക്കാറുണ്ട് ഹൈബ്രിഡൈസേഷനും എക്സാമ്പിൾസും ഒക്കെ ആയിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 4ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കോമ്പിനേഷൻ ഓഫ് 2 atomic orbitals result in the formation of 2 molecular orbitals namely dash. അതായത് 2 അറ്റോമിക് ഓർബിറ്റൽസ് കമ്പൈൻ ചെയ്തിട്ട് 2 മോളിക്കുലാർ ഓർബിറ്റൽസ് ഉണ്ടാവുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു എന്നതാണ്. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ 1 ബോണ്ടിങ് ആൻഡ് 1 നോൺ ബോണ്ടിങ് ഓർബിറ്റൽ. ഓപ്ഷൻ ബി 2 ബോണ്ടിങ് ഓർബിറ്റൽസ്. ഓപ്ഷൻ സി 2 നോൺ ബോണ്ടിങ് ഓർബിറ്റൽസ്. ഓപ്ഷൻ ഡി 2 ബോണ്ടിങ് ആൻഡ് നോൺ ബോണ്ടിങ് ഓർബിറ്റൽസ്. അതായത് ക്വസ്റ്റ്യനിൽ 2 അറ്റോമിക് ഓർബിറ്റൽസ് കൂടെ ചേരുമ്പോൾ 2 മോളിക്കുലാർ ഓർബിറ്റൽസ് ഉണ്ടാകും. അതിൽ 1 ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റൽ ആയിരിക്കും, 1 എന്തായിരിക്കും? ആൻറ്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റൽസ് ആയിരിക്കും എന്നാണ് മോളിക്കുലാർ ഓർബിറ്റൽ തിയറിയിൽ എഫ് ഹണ്ടും RF മുല്ലിക്കൻ എന്നീ സയൻറ്റിസ്റ്റ് പറയുന്നത്. അത് പ്രകാരം എങ്ങനെയാണ്? 2 അറ്റോമിക് ഓർബിറ്റൽസ് കൂടെ ചേർന്ന് 2 മോളിക്കുലാർ ഓർബിറ്റൽസ് ഉണ്ടാകും. അതിൽ 1 ബോണ്ടിങ് ഓർബിറ്റലും പിന്നെ 1 നോൺ ബോണ്ടിങ് ഓർബിറ്റലും ആയിരിക്കും. അപ്പം അങ്ങനെയാകുമ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. 1 ബോണ്ടിങ് ആൻഡ് 1 നോൺ ബോണ്ടിങ് ഓർബിറ്റൽ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇനി എന്താണ് മോളിക്കുലാർ ഓർബിറ്റൽ തിയറി എന്ന് പറയുന്നതെന്ന് സിമ്പിളായിട്ടൊന്ന് പരിശോധിക്കാം. മോളിക്യൂൾസിൽ ഇലക്ട്രോണുകൾ കാണപ്പെടുന്നത് ചില സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഓർബിറ്റൽസിലാണ്. അവയെ മോളിക്കുലാർ ഓർബിറ്റൽസ് എന്നാണ് പറയുക. അടുത്ത പോയിന്റ്, ദ അറ്റോമിക് ഓർബിറ്റൽസ് ഓഫ് കമ്പാരബിൾ എനർജി ആൻഡ് പ്രോപ്പർ സിമെട്രി. അവ കമ്പൈൻ ചെയ്തിട്ട് മോളിക്കുലാർ ഓർബിറ്റൽസ് ഉണ്ടാക്കുന്നു. അതായത് പ്രോപ്പറായിട്ട് സിമെട്രിയും എനർജിയും ഉള്ള അറ്റോമിക് ഓർബിറ്റൽസുകൾ കമ്പൈൻ ചെയ്യുമ്പോഴാണ് മോളിക്കുലാർ ഓർബിറ്റൽസ് ഉണ്ടാകുന്നത്. ഈ അറ്റോമിക് ഓർബിറ്റൽസ് എന്ന് പറയുന്നത് മോണോസെൻട്രിക് ആയിരിക്കും. പക്ഷേ മോളിക്കുലാർ ഓർബിറ്റൽസ് എന്ന് പറയുന്നത് പോളിസെൻട്രിക് ആയിരിക്കും. അതായത് അറ്റോമിക് ഓർബിറ്റൽസിൽ കാണപ്പെടുന്ന ഇലക്ട്രോണിനെ അട്രാക്റ്റ് ചെയ്യുന്നത് ഒരേ ഒരു ന്യൂക്ലിയസ് ആണ്. പക്ഷേ ഇൻ കേസ് ഓഫ് മോളിക്കുലാർ ഓർബിറ്റൽസ് അവിടെ ഇലക്ട്രോൺസിനെ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത് മോർ ദാൻ 1 ന്യൂക്ലിയസുകളായിരിക്കും. ഓക്കെ, മോളിക്കുലാർ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ മോർ ദാൻ 1 ആറ്റം അല്ലേ, അതുകൊണ്ട്. ഇനി അപ്പോൾ
എത്രയാണോ മോളിക്കുലാർ ഓർബിറ്റൽസ് ഉണ്ടായത് അതെന്ന് പറയുന്നത് എത്ര അറ്റോമിക് ഓർബിറ്റൽ കമ്പൈൻ ചെയ്യുന്നു എന്നതിൻ്റെ ഈക്വൽ ആയിരിക്കും. അതായത് ഒന്നുകൂടെ പറയാം, ദ നമ്പർ ഓഫ് മോളിക്കുലാർ ഓർബിറ്റൽ ഫോർബ്ഡ് ഈസ് ഈക്വൽ ടു ദ നമ്പർ ഓഫ് അറ്റോമിക് ഓർബിറ്റൽസ് കമ്പൈൻഡ്. അതാണ് ക്വസ്റ്റ്യനിൽ കണ്ടത്. 2 അറ്റോമിക് ഓർബിറ്റൽസ് കൂടെ കമ്പൈൻ ചെയ്തപ്പോൾ 2 മോളിക്കുലാർ ഓർബിറ്റൽ കിട്ടി. അപ്പം അതിനകത്ത് 1 ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റലും BMO, വേറൊന്ന് ആൻറ്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റലും ആയിരിക്കും, ABMOവും ആയിരിക്കും. ഇതിൽ ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റലിന് ലോവർ എനർജി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ABMOയിനേക്കാൾ സ്റ്റെബിലിറ്റി കൂടുതലും ആയിരിക്കും. ലോവർ എനർജി ആയതുകൊണ്ടാണ് സ്റ്റെബിലിറ്റി കൂടിയത്. പിന്നെ മാത്രമല്ല, മോളിക്കുലാർ ഓർബിറ്റൽസിൽ നിന്നും നമുക്ക് എന്തറിയാൻ പറ്റും? ഒരു ഗ്രൂപ്പ് ഓഫ് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണിൻ്റെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് അറിയാൻ പറ്റുന്നത് ഈ മോളിക്കുലാർ ഓർബിറ്റൽസ് നോക്കിയിട്ടാണ്. ഈ മോളിക്കുലാർ ഓർബിറ്റൽസിൽ ഇലക്ട്രോൺ ഫിൽ ചെയ്യുന്നതും ആ 3 റൂൾസ് വെച്ചിട്ടാണ്, സ്ട്രക്ചർ ഓഫ് ആറ്റത്തിൽ പഠിച്ച 3 റൂൾസ് വെച്ചിട്ടാണ് ഓഫ് ബോ പ്രിൻസിപ്പിൾ, പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ, ഹൺസ് റൂൾ, ഈ 3 റൂള് വെച്ചിട്ടാണ് മോളിക്കുലാർ ഓർബിറ്റൽസിലും എന്ത് ചെയ്യുന്നത്, ഇലക്ട്രോൺസ് ഫിൽ ചെയ്യപ്പെടുന്നത്. ഇത്രയാണ് മെയിനായിട്ട് മോളിക്കുലാർ ഓർബിറ്റൽ തിയറിയിൽ പോസ്റ്റുലേറ്റ്സ് ആയിട്ട് പറയുന്നത്. ഇനി മോളിക്കുലാർ ഓർബിറ്റൽസിൽ എനർജീസിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം, മോളിക്കുലാർ ഓർബിറ്റൽസിൽ ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്യപ്പെടുന്നത് അതിൻ്റെ എനർജിയുടെ ഇൻക്രീസിങ് ഓർഡറിനനുസരിച്ചാണ് എന്ന് ഓഫ് ബോ പ്രിൻസിപ്പിളിൽ പറയുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നോക്കുമ്പോൾ മോളിക്കുലാർ ഓർബിറ്റൽസിൻ്റെ കേസിൽ ദ ഇൻക്രീസിങ് ഓർഡർ ഓഫ് എനർജി എന്ന് പറയുന്നത് സിഗ്മ 1s, സിഗ്മ സ്റ്റാർ 1s, സിഗ്മ 2s, സിഗ്മ സ്റ്റാർ 2s, എന്നിട്ട് പൈ 2px ഈക്വൽ പൈ 2py, സിഗ്മ 2pz, പൈ സ്റ്റാർ 2px ഈക്വൽ പൈ സ്റ്റാർ 2py, ലാസ്റ്റ് സിഗ്മ സ്റ്റാർ 2pz. ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സിഗ്മ സ്റ്റാർ 2sന് ശേഷം പൈ 2px ഈക്വൽ പൈ 2py ആണ്. പക്ഷേ ഇൻ കേസ് ഓഫ് O2, F2, Ne2 അതിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു മാറ്റമുണ്ട്. സംഭവം സെയിം തന്നെ. ശ്രദ്ധിക്കേണ്ടത്, സിഗ്മ സ്റ്റാർ 2sന് ശേഷം സിഗ്മ 2pz ആണ് വരുന്നത്. അതായത് സിഗ്മ 2pzും പൈ 2px ഈക്വൽ പൈ 2pyയും ഒന്നും തിരിഞ്ഞും മറിഞ്ഞും ഇരിക്കും. അത്രേ ഉള്ളൂ, ആ ഒരു ഓർഡറാണ്. അപ്പോൾ സാധാരണ നിലയിലുള്ള ഇൻക്രീസിങ് ഓർഡർ ഓഫ് എനർജിയാണ് സിഗ്മ 1s, സിഗ്മ സ്റ്റാർ 1s, സിഗ്മ 2s, സിഗ്മ സ്റ്റാർ 2s, പൈ 2px ഈക്വൽ പൈ 2py, സിഗ്മ 2pz, പൈ സ്റ്റാർ 2px ഈക്വൽ പൈ സ്റ്റാർ 2py, സിഗ്മ സ്റ്റാർ 2pz. പക്ഷേ ഓക്സിജൻ, ഫ്ലൂറിൻ, നിയോണിൻ്റെ കാര്യത്തിൽ ഈ ഓർഡർ ചെറുതായിട്ടൊന്ന് മാറ്റമുണ്ട്. അത് പറയാം. സിഗ്മ 1s, സിഗ്മ സ്റ്റാർ 1s, സിഗ്മ 2s, സിഗ്മ സ്റ്റാർ 2s കഴിഞ്ഞിട്ട് സിഗ്മ 2pz ആണ്. എന്നിട്ടാണ് പൈ 2px ഈക്വൽ പൈ 2py, എന്നിട്ട് പൈ സ്റ്റാർ 2px ഈക്വൽ പൈ സ്റ്റാർ 2py, ലാസ്റ്റ് സിഗ്മ സ്റ്റാർ 2pz. ഈ ഓർഡർ ഓക്സിജൻ്റെയും ഫ്ലൂറിൻ്റെയും നിയോണിൻ്റെയും കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു മാറ്റം. ഇനി ബോണ്ട് ഓർഡർ എന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കാം. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ബോണ്ട് ഓർഡർ ഈസ് ദ ഹാഫ് ഓഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ നമ്പർ ഓഫ് ബോണ്ടിങ് ഇലക്ട്രോൺസ് ആൻഡ് നമ്പർ ഓഫ് ആൻറ്റി ബോണ്ടിങ് ഇലക്ട്രോൺസ്. അതായത് NB - NA ഡിവൈഡഡ് ബൈ 2 എന്നതാണ് ബോണ്ട് ഓർഡർ. ഇപ്പോൾ ഒരു മോളിക്യൂൾ സ്റ്റേബിൾ ആവണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോണ്ട് ഓർഡർ പോസിറ്റീവ് ആയിരിക്കണം. അതായത് NB എന്ന് പറയുന്നത് NAയിനേക്കാൾ കൂടുതലായിരിക്കണം. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ 0 ആണെന്നുണ്ടെങ്കിലോ NB ഒന്നുമില്ലേ NAയിനേക്കാൾ കുറവായിരിക്കണം, അല്ലെങ്കിൽ NB ഈക്വൽ ടു NA എന്ന കണ്ടീഷനിലായിരിക്കണം. ഈ 2 കണ്ടീഷനിലും വരികയാണെങ്കിൽ അത് അൺസ്റ്റേബിൾ മോളിക്യൂൾ ആണെന്ന് പറയാൻ പറ്റും.
അപ്പോൾ സിംഗിൾ ബോണ്ടിൻ്റെ കാര്യത്തിൽ ബോണ്ട് ഓർഡർ 1 ആണ്. ഡബിൾ ബോണ്ടുള്ള മോളിക്യൂൾസിന് ബോണ്ട് ഓർഡർ =2 അങ്ങനെയാണ് പോവുക. അപ്പോൾ സാധാരണ പറയുന്നത് ബോണ്ട് ഓർഡർ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ബോണ്ടിൻ്റെ ലെങ്ത് കുറയുകയും ബോണ്ട് എൻതാൽപ്പി കൂടുകയുമാണ് ചെയ്യുന്നത്. As the bond order increases, bond length decreases and bond enthalpy increases. ഇത്രയാണ് ബോണ്ട് ഓർഡറിലുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അടുത്തതായിട്ട് സൊല്യൂഷൻ എന്ന യൂണിറ്റിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ സൊല്യൂഷൻ എന്ന യൂണിറ്റിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ക്യാംഫർ ഇൻ N2 ഗ്യാസ് ആൻഡ് എക്സാമ്പിൾ ഓഫ്? വാട്ട് ഈസ് ക്യാംഫർ ഇൻ N2 ഗ്യാസ്, അതായത് നൈട്രജൻ ക്യാംഫർ എന്തിൻ്റെ എക്സാമ്പിൾ ആണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻ എ സോളിഡ് ഇൻ ലിക്വിഡ് സൊല്യൂഷൻ, ലിക്വിഡ് ഇൻ ഗ്യാസ് സൊല്യൂഷൻ, സോളിഡ് ഇൻ ഗ്യാസ് സൊല്യൂഷൻ, ഗ്യാസ് ഇൻ ഗ്യാസ് സൊല്യൂഷൻ. ഇതാണ് 4 ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് ഏതാണെന്നുള്ളത് കണ്ടെത്തണം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ക്യാംഫർ അതൊരു സോളിഡാണ്. N2 ഗ്യാസ് പറഞ്ഞിട്ടുണ്ട്, അതൊരു ഗ്യാസ് തന്നെയാണ്. അപ്പോൾ എന്തായിരിക്കും? ഓപ്ഷൻ സി തന്നെ ആയിരിക്കും ആൻസർ, സോളിഡ് ഇൻ ഗ്യാസ് സൊല്യൂഷൻ. നമുക്ക് നോക്കാം. ക്യാംഫർ ഇൻ N2 ഗ്യാസ് എന്ന് പറയുന്നത് ഗേഷ്യസ് സൊല്യൂഷനിൽ സോളിഡ് ഡിസോൾവ് ആകുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ്. സോൾവെൻ്റ് ഗേഷ്യസ് ആണെന്നുണ്ടെങ്കിൽ, ഒരു സൊല്യൂഷനകത്തെ സോൾവെൻ്റ് ഗേഷ്യസ് ആണെന്നുണ്ടെങ്കിൽ ആ സൊല്യൂഷനെ പറയുന്നതാണ് ഗേഷ്യസ് സൊല്യൂഷൻ. മറ്റു ചില എക്സാമ്പിൾ ഗേഷ്യസ് സൊല്യൂഷന് കുറച്ച് എക്സാമ്പിൾസ് എയറിൽ ഓക്സിജൻ നൈട്രജൻ തമ്മിലുള്ളൊരു മിക്സ്ചർ ഉണ്ടാകും. പിന്നെ അയഡിൻ വേപ്പേഴ്സ് ഇൻ എയർ, ഹ്യൂമിഡിറ്റി ഇൻ എയർ, ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? ഗേഷ്യസ് സൊല്യൂഷന് എക്സാമ്പിളാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ നൈട്രജൻ ഗ്യാസിൽ ക്യാംഫർ എന്ന് പറയുന്നത് സോളിഡ് ഇൻ ഗ്യാസ് സൊല്യൂഷന് എക്സാമ്പിളാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, what is the molarity of a 15 ml 2 molar aqueous solution when 285 ml of water is added to it? ഇവിടെ മൊളാരിറ്റി കാണാനാണ് പറയുന്നത്. ഓപ്ഷൻ തന്നിട്ടുണ്ട് 0.400 മോളാർ, ഓപ്ഷൻ ബി 0.100 മോളാർ, ഓപ്ഷൻ സി 0.111 മോളാർ, ഓപ്ഷൻ ഡി 0.105 മോളാർ. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇത് എങ്ങനെയാണ് നമ്മൾ ഓപ്ഷൻ ബി എന്ന ആൻസറിലേക്ക് എത്തിച്ചത് എന്ന് നോക്കാം. നമുക്ക് ആ പ്രോബ്ലത്തിൽ നമുക്ക് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ഇനീഷ്യൽ കോൺസെൻട്രേഷൻ തന്നിട്ടുണ്ട്. M1 എന്ന് പറയുന്നത് 2 മോളാർ ആണ്. അതുപോലെ ഇനീഷ്യൽ വോള്യൂം തന്നിട്ടുണ്ട് V1 = 15 ml ആണ്. പിന്നെ എന്താ പറയുന്നത്? when 285 ml of water is added എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ഫൈനൽ വോള്യൂം V2 എന്ന് പറയുന്നത് എത്രയായിരിക്കും? 15 ml 285 ml ആഡ് ചെയ്യുമ്പോൾ V2 എന്തായിട്ട് മാറും? 300 ml ആയിട്ട് മാറും. പിന്നെ നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? M2 ആണ് കണ്ടെത്തേണ്ടത്. നമുക്കറിയാം വാട്ടർ ആഡ് ചെയ്യുന്നതിന് മുൻപും പിമ്പും ശേഷവും നമ്പർ ഓഫ് മോൾസ് ഓഫ് സൊല്യൂട്ടിലെ നമ്പർ ഓഫ് മോൾസ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് തന്നെയാണ്. കാരണം എന്താണ്? സിൻസ് ഇറ്റ് ഡസ് നോട്ട് റിയാക്ട് വിത്ത് വാട്ടർ, ഇവിടെ വാട്ടറുമായിട്ട് റിയാക്ഷൻ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമ്പർ ഓഫ് മോൾസ് കാണാനുള്ള ഇക്വേഷൻ എന്തായിരിക്കും? കോൺസെൻട്രേഷൻ ഇൻറ്റു വോള്യൂം. നമുക്കറിയാം M1 × V1 = M2 × V2 ആണെന്നറിയാം. അപ്പോൾ ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് M2 കണ്ടെത്താനുള്ളൊരു ഫോർമുല കിട്ടും. എന്താണ് M2 കണ്ടെത്താനുള്ള ഫോർമുല? M1 × V1 / V2. അപ്പോൾ 2 × 15/300 = 0.1 മോളാർ ആണ്.
അതായത് ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സൊല്യൂഷൻ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹൗ ഡസ് ദ സൊല്യൂബിലിറ്റി ഓഫ് ഗ്യാസ് ചേഞ്ച് ഇൻ എ ലിക്വിഡ് ആസ് ഡിസ്ക്രൈബ്ഡ്? അതായത് ഗ്യാസിൻ്റെ സൊല്യൂബിലിറ്റി ലിക്വിഡിൽ എങ്ങനെയാണ് ചേഞ്ച് ആവുന്നത്, താഴെ പറയുന്നവയിൽ അവ എന്താണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഹൗ ഡസ് ദ സൊല്യൂബിലിറ്റി ഓഫ് ഗ്യാസ് ചേഞ്ച് ഇൻ എ ലിക്വിഡ് ആസ് ഡിസ്ക്രൈബ്ഡ്? ഓപ്ഷൻ എ ഇൻക്രീസസ് വിത്ത് ഡിക്രീസിംഗ് പ്രഷർ. Option B increases with increasing temperature. Option C decreases with increasing temperature. And option D decreases with increasing pressure. നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഇക്വലിബ്രിയം സിസ്റ്റത്തിൽ ഗ്യാസ് ഒരു സോൾവെൻറ്റിൽ ഡിസോൾവ് ആയിരിക്കുകയാണ്. അപ്പോൾ വെൻ പ്രഷർ ഓവർ ഇറ്റ് ഈസ് ഇൻക്രീസ്ഡ് മോർ, അപ്പോൾ അവിടെ ഉള്ള പ്രഷർ കൂടുതൽ ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഈ പ്രഷർ ഇൻക്രീസ് ചെയ്താൽ എന്താകും? കൂടുതൽ ഗ്യാസ് പാർട്ടിക്കിൾസ് എന്തായിട്ട് മാറും? പ്രഷർ ഇൻക്രീസ് ചെയ്താൽ അതിൻ്റെ വോളിയം കുറയില്ലേ? ഫോഴ്സ്ഡ് ഇൻ ടു വോളിയം കുറയാനുള്ള കാരണമാകും. This also increases the rate at which they strike the surface of the solvent to enter it. അപ്പോൾ അങ്ങനെ മോർ ഗ്യാസ് ഡിസോൾവ് വിത്ത് ഇൻക്രീസിങ് പ്രഷർ. പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ ഗ്യാസും ഡിസോൾവ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി ഇൻ ദ കേസ് ഓഫ് ഇൻക്രീസിങ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്താലോ ഗ്യാസ് പാർട്ടിക്കിൾ എന്ത് കിട്ടും? കുറേ എനർജി കിട്ടും. അങ്ങനെ എനർജി കിട്ടുമ്പോൾ അതെന്ത് ചെയ്യും? ടു എസ്കേപ്പ് ദ സോൾവെൻറ്റിൽ നിന്നും എസ്കേപ്പ് ചെയ്യുകയും സൊല്യൂബിലിറ്റി ഡിക്രീസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്, ഡിക്രീസസ് വിത്ത് ഇൻക്രീസിങ് ടെമ്പറേച്ചർ. അതായത് സൊല്യൂബിലിറ്റി ഓഫ് ഗ്യാസ് ഇൻ എ ലിക്വിഡ് ഈസ് ഡിക്രീസസ് വിത്ത് ഇൻക്രീസിങ് ടെമ്പറേച്ചർ. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Which of the following best describes the difficulty in breathing as one climbs to higher altitude? അതായത് ഒരു വ്യക്തി ഉയരങ്ങളിലേക്ക് ക്ലൈംബ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഡിഫിക്കൽട്ടി ഉണ്ടാകും, ബ്രീത്തിങ്ങിന് ഡിഫിക്കൽട്ടി ഉണ്ടാകും. അത് താഴെ പറയുന്നവയിൽ ഏതാണ് ആ ഒരു സാഹചര്യം ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്നതാണ്. അപ്പോൾ ഓപ്ഷൻ എ ഹെൻറീസ് ലോ, ഓപ്ഷൻ ബി റൗട്ട്സ് ലോ, ഓപ്ഷൻ സി ഓസ്മോട്ടിക് പ്രഷർ, ഓപ്ഷൻ ഡി റിലേറ്റീവ് ലോവറിംഗ് ഓഫ് അറ്റ്മോസ്ഫറിക് പ്രഷർ. അപ്പം നമുക്ക് നോക്കാം. ഹെൻറീസ് ലോ എന്താണ് പറയുന്നത്? ഗ്യാസിൻ്റെ പാർഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്, അതായത് ഹെൻറീസ് ലോ സ്റ്റേറ്റ് ദാറ്റ് പാർഷ്യൽ പ്രഷർ ഓഫ് എ ഗ്യാസ് ഇൻ വേപ്പർ ഫേസിലുള്ള ഗ്യാസിൻ്റെ പാർഷ്യൽ പ്രഷർ ഡയറക്ട്ലി വേരി ചെയ്യുന്നു വിത്ത് ഇറ്റ്സ് മോൾ ഫ്രാക്ഷൻ ഇൻ ദ സൊല്യൂഷൻ. അപ്പോൾ ഹയർ ആൾട്ടിറ്റ്യൂഡിൽ എത്തുമ്പോൾ O2ൻ്റെ പാർഷ്യൽ പ്രഷർ കുറയുകയും അതുകൊണ്ട് തന്നെ അവിടെ കോൺസെൻട്രേഷനിൽ ഡിക്രീസ് ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ബ്രീത്തിങ്ങിന് ഡിഫിക്കൽട്ടി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലൈംബ് ചെയ്യുന്ന സമയത്ത്, ഉയരങ്ങളിലേക്ക് ക്ലൈംബ് ചെയ്യുന്ന സമയത്ത് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവാൻ കാരണം ഹെൻറീസ് ലോയിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. At higher altitudes, the partial pressure of O2 decreases, hence the decrease in its concentration, which cause difficulty in breathing. ഇതാണ് ഹെൻറി ലോസിൻ്റെ ഒരു ആപ്ലിക്കേഷൻ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തേത്. Total pressure of gas mixture is the sum of individual pressure. Which law is reflected in this statement? അതായത് ഗ്യാസ് മിക്സ്ചറിൻ്റെ ടോട്ടൽ പ്രഷർ എന്ന് പറയുന്നത് ഓരോ ഇൻഡിവിജ്വൽ പ്രഷറിൻ്റെയും സമ്മാണ്. അപ്പോൾ ഇത് ഏത് ലോ പ്രകാരമാണെന്നുള്ളത് നോക്കാം. ഓപ്ഷൻ എ അമാഗറ്റ്സ് ലോ, ഓപ്ഷൻ ബി റൗട്ട്സ് ലോ, ഓപ്ഷൻ സി ഡാൾട്ടൺ ലോ ആൻഡ് ഓപ്ഷൻ ഡി ഹെൻറീസ് ലോ. ആൻസർ ഓപ്ഷൻ സി ആണ്, ഡാൾട്ടൺസ് ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് ഡാൾട്ടൺസ് ലോ?
ഡാൾട്ടൺസ് ലോ ഓഫ് പാർഷ്യൽ പ്രഷർ പറയുന്നത് ഒരു നോൺ റിയാക്റ്റീവ് മിക്സ്ചറിൻ്റെ കേസിൽ ഒരു ക്ലോസ്ഡ് വെസലിലുള്ള ഗ്യാസിൻ്റെ നോൺ റിയാക്റ്റീവ് മിക്സ്ചറിൻ്റെ കേസിൽ ആ മിക്സ്ചറിൻ്റെ ടോട്ടൽ പ്രഷർ എന്ന് പറയുന്നത് അതിലുൾപ്പെടുന്ന കമ്പോണൻറ്റിൻ്റെ ഇൻഡിവിജ്വൽ പ്രഷേഴ്സിൻ്റെ സമ്മാണ്. ഇപ്പോൾ ഒരു റിയാക്ഷൻ മിക്സ്ചറിൽ എ ബി സി എന്ന കമ്പോണൻസ് ആണ് ഉള്ളതെങ്കിൽ അവിടെ പി ടോട്ടൽ എന്ന് പറഞ്ഞാൽ ടോട്ടൽ പ്രഷർ ഇസ് ഈക്വൽ ടു പി എ പ്ലസ് പി ബി പ്ലസ് പി സി, ഇൻഡിവിജ്വൽ പ്രഷറിൻ്റെ സമ്മാണ് ടോട്ടൽ പ്രഷർ എന്ന് പറയുന്നത്. ഇതാണ് ഡാൾട്ടൺസ് ലോ ഓഫ് പാർഷ്യൽ പ്രഷർ. ഇത്രയും കാര്യങ്ങൾ സൊല്യൂഷൻ എന്ന ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റുഡൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ടോപ്പിക് വൈസ് ആയിട്ടുള്ള MCQs ക്വിസ് ബോട്ടുകൾ മുഖേന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 1000-ലധികം ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈച്ച് ആൻഡ് എവറി ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ക്ലാസ്സായിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മിയർ ബണ്ടി സൈനിങ് ഓഫ്. താങ്ക് യു.